ഓണനാളുകളിൽ മാംസപ്രേമികൾക്ക് ആശ്വാസമായി കോഴി വില കുറയുന്നു. ചിക്കൻ വില ഇപ്പോൾ 120 രൂപയാണ്. ഒരാഴ്ച മുമ്പ് 140 രൂപയിലേറെ വരെ വില എത്തിയിരുന്നു. ജില്ലയിൽ പലയിടത്തും കഴിഞ്ഞ 2 ദിവസമായി 120 രൂപയ്ക്കാണ് ചില്ലറ വിൽപ്പന നടക്കുന്നത്. ചിക്കന് വില കുറയുമ്പോഴും ഹോട്ടലുകളിൽ ചിക്കൻ വിഭവങ്ങളുടെ വില പഴയപടി തന്നെയാണ്. ഓണനാളുകളിൽ മാംസപ്രേമികൾക്ക് ആശ്വാസമായി കോഴി വില കുറയുകയാണ്. ചിക്കൻ വില ഇപ്പോൾ 120 രൂപയിലെത്തി. ഒരാഴ്ച മുമ്പ് 140-ലേറെ രൂപയായിരുന്നു വില. ജില്ലയിൽ പലയിടത്തും കഴിഞ്ഞ 2 ദിവസമായി 120 രൂപയ്ക്കാണ് ചില്ലറ വിൽപ്പന നടക്കുന്നത്. അതേസമയം പന്നി, പോത്ത്, മട്ടൺ തുടങ്ങിയ മറ്റിറച്ചികളുടെ വിലയിലും വലിയ മാറ്റമില്ല. ഓണത്തോടനുബന്ധിച്ചുണ്ടാകാൻ ഇടയിലുള്ള വിലക്കയറ്റത്തിന് മുമ്പുള്ള പതുങ്ങലായി ഇത് കാണുന്നവരുമുണ്ട്. പ്രാദേശികമായി കേരളത്തിൽ കോഴി ഫാമുകൾ സജീവമായതോടെ അന്യസംസ്ഥാന മൊത്തക്കച്ചവടക്കാരുടെ അതിരുവിട്ട സ്വാധീനം കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. വില കുറച്ചും കൂട്ടിയും സംസ്ഥാനത്തെ സംരംഭങ്ങളെ സമ്മർദ്ദത്തിലാക്കാനുള്ള മൊത്ത കച്ചവടക്കാരുടെ ഇടപെടലുകൾ ഇപ്പോഴത്തെ വിലയിലെ വലിയ കുറവിന് പിന്നിലുണ്ടോ എന്ന സംശയവും ചില ചില്ലറ വിൽപ്പനക്കാർ പ്രകടിപ്പിക്കുന്നുണ്ട്. കോഴി വില കുറയുമ്പോൾ കഷ്ടത്തിലാകുന്നത് കോഴി കർഷകർ തന്നെയാണ്. തമിഴ്നാട്ടിലെ കമ്പം, തേനി, ഉത്തമപാളയം, ഗൂഡല്ലൂർ, രായപ്പൻപെട്ടി തുടങ്ങിയ സ്ഥലങ്ങളിലെ ഫാമുകളിൽ നിന്നാണ് ഹൈ റേഞ്ചിലേക്ക് കൂടുതലായി ഇറച്ചി കോഴികളെ എത്തിക്കുന്നത്. അതേസമയം തൊടുപുഴ മേഖലകളിൽ കൂടുതലും ഇവിടെ തന്നെയുള്ള ഫാമുകളിലെ കോഴികളാണ് വിൽക്കുന്നത്. ജില്ലയിൽ 50-ലേറെ കോഴി ഫാമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇറച്ചിക്കോഴികളെ ദിവസവും തീറ്റ നൽകി വളർത്തുന്നത് വൻ ചിലവാണ്. ബാങ്കുകളിൽ നിന്ന് ലോണെടുത്തും കടം വാങ്ങിയുമാണ് ഇറച്ചിക്കോഴി വളർത്തുന്നത്. മിക്കതും ചെറിയ ഫാമുകളുമാണ്. ചിക്കന് വില കുറയുമ്പോഴും ഹോട്ടലുകളിൽ ചിക്കൻ വിഭവങ്ങളുടെ വില പഴയപടി തന്നെയാണെന്നതും ശ്രദ്ധിക്കണം. ചിക്കൻ വിലയിൽ ഉണ്ടാകുന്ന ചാഞ്ചാട്ടത്തിനനുസരിച്ച് വിഭവങ്ങളുടെ വിലയിൽ മാറ്റം വരുത്താറില്ല. പാചകവാതക സിലിണ്ടറിനടക്കം വില വർദ്ധിച്ചതും കൂടി കണക്കിലെടുത്ത് വില അങ്ങനെ തന്നെ നിൽക്കുകയാണ്. എന്തായാലും ഈ ഓണനാളുകളിൽ കോഴി വില കുറഞ്ഞത് മാംസപ്രേമികൾക്ക് ആശ്വാസം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് സി മലയാളം ന്യൂസ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.